ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുൻപ് ഞാൻ ചെയ്ത വീഡിയോകളിൽ നമ്മൾ നോർക്ക രജിസ്ട്രേഷനെ കുറിച്ചും 7-day വിസിറ്റ് ടു കേരള എന്നതിനെക്കുറിച്ചും പിന്നെ ക്വാറന്റൈൻ റൂൾസിനെ കുറിച്ചുമെല്ലാം പറഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കർണാടക ഗവൺമെൻറ് 16/6/2020, അതായത് June 16 പുറത്തിറക്കിയ ഇൻ്റർ സ്റ്റേറ്റ് ട്രാവലർ ഗൈഡ് ലൈൻസിനെ കുറിച്ചാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് കുറേ പേര് കർണാടകയിൽ ബാംഗ്ലൂരും മൈസൂരും ഒക്കെയായി ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കാം. അതായത് കർണാടക ഗവൺമെൻറ്റിൻ്റെ നമ്മൾ കേരളത്തിൽ നമുക്ക് COVID-19 ജാഗ്രത എന്ന് പറഞ്ഞ പോർട്ടലിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യണം, പോകുമ്പോഴും വരുമ്പോഴൊക്കെ. അതുപോലെ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഒരു പോർട്ടലാണ് സേവാ സിന്ധു. ഇതിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണം. ഇനി അതിന് വേണ്ട നെയിമും അഡ്രസ്സും മൊബൈൽ നമ്പറും ആണ്. ഇനി ബിസിനസ്സിനായി പോകുന്ന ആൾക്കാരാണെങ്കിൽ, കുറച്ച് ദിവസത്തേക്ക് വേണ്ടി ബിസിനസ്സിനായി പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അവരുടെ നെയിമും മൊബൈൽ നമ്പറും, പിന്നെ നമ്മൾ കർണാടകയിൽ ആരെ പോയി കണ്ട് തിരിച്ചു വരാനാണ് എന്നുള്ള ആളുടെ ഡീറ്റെയിൽസും, പിന്നെ എന്നാണ് തിരിച്ചു വരുന്നതെന്നുള്ള ഡീറ്റെയിൽസും ആവശ്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ കർണാടകയിലൂടെ വേറെ സ്റ്റേറ്റിലേക്ക് പോകേണ്ട ആൾക്കാരാണെങ്കിൽ നമുക്ക് അഡ്രസ്സ്, ഡെസ്റ്റിനേഷൻ സ്റ്റേറ്റിൻ്റെ, അതായത് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് ആ സ്റ്റേറ്റിൻ്റെ അഡ്രസ്സ് വേണം. പിന്നെ ഏത് ചെക്ക് പോയിൻ്റ്, കർണാടകയിലെ ഏത് ചെക്ക് പോയിൻറ്റിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് എന്നുള്ള ഡീറ്റെയിലും കൊടുക്കണം. ഇനി നമുക്ക് ക്വാറൻറ്റൈൻ നോംസ് എന്തൊക്കെയാണ് നോക്കാം. അതായത് സിംപ്റ്റംസ് ഉണ്ടായിട്ട്, അതായത് കൊറോണ വൈറസിൻ്റെ ഡിസീസിൻ്റെ സിംപ്റ്റംസ് ഉണ്ടായിട്ടാണ് കർണാടകയിലേക്ക് വരുന്നതെങ്കിൽ അവർ 7 days ഹോസ്പിറ്റൽ ഐസൊലേഷൻ, കോവിഡ് കെയർ സെൻറ്ററിലോ ഹോസ്പിറ്റൽ ഐസൊലേഷനിലോ എന്തായാലും നിർബന്ധമായും ഇരിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്തിയ ശേഷം തന്നെ അവർ ടെസ്റ്റിംഗ് നടത്തും. പിന്നെ പോസിറ്റീവ് ആണെങ്കിൽ കോവിഡ് ഹോസ്പിറ്റലിലേക്ക് മാറ്റും, നെഗറ്റീവ് ആണെങ്കിൽ വേറെ ടെസ്റ്റുകളൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ സിംപ്റ്റംസ് ഇല്ലാതെയാണ് വരുന്നതെന്ന് വിചാരിക്കുക കർണാടകയിലേക്ക്. അപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ ഭയങ്കരമായിട്ട് കൊറോണ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ 7 days ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈൻ ഇരിക്കണം. പിന്നെ 7 days ഹോം ക്വാറൻറ്റൈൻ. ഈ IQ എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈനും HQ എന്ന് പറയുന്നത് ഹോം ക്വാറൻറ്റൈനും. പിന്നെ ഡൽഹിയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ വരുന്ന ആൾക്കാരാണെങ്കിൽ 3 days ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈനിൽ ഇരിക്കണം. പിന്നെ 11 days ഹോം ക്വാറൻറ്റൈനിൽ ഇരിക്കണം. അപ്പോൾ എന്തായാലും 14 days ക്വാറൻറ്റൈൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സിംപ്റ്റംസ് ഒന്നും ഇല്ലാതെ വരുന്ന ആൾക്കാരാണെങ്കിൽ അവർ സിംപ്റ്റംസ് കാണിക്കുമ്പോൾ മാത്രം കോവിഡ് ടെസ്റ്റ് നടത്തുള്ളൂ. പിന്നെ സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള ആൾക്കാർ, അതായത് പ്രഗ്നൻറ്റ് വുമൺ, ചിൽഡ്രൻ ഏജ്ഡ് 10 and below, പിന്നെ 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, പിന്നെ വല്ലാതെ സീരിയസ് ആയിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ അവരെ ഹോം ക്വാറൻറ്റൈനിലേക്കാണ് പ്രിസ്ക്രൈബ് ചെയ്യുക. പിന്നെ 5th day വന്നിട്ട് 5th day 7th day ഈ ടെസ്റ്റിംഗ് നടത്തും, കൊറോണ ടെസ്റ്റിംഗ്. ഇനിയിപ്പോൾ സിംപ്റ്റംസ് ഒന്നും ഇല്ലാതെ നമ്മൾ കർണാടകയിലേക്ക് വന്നു. നമ്മുടെ കയ്യിലിപ്പോൾ ICMR അപ്രൂവ്ഡ് ലാബിൻ്റെ COVID-19 നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. ഇവരെ 2 days ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈനിന്ന് ഒഴിവാക്കി 14 days ഹോം ക്വാറൻറ്റൈനിൽ മാത്രം മതി. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് മഹാരാഷ്ട്രയിൽ നിന്നും ഡൽഹിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരെ കുറിച്ചാണ്. ഇനി ഇതല്ലാത്ത സ്റ്റേറ്റുകളിൽ നിന്നും വന്ന ആൾക്കാർക്ക് 14 days ഹോം ക്വാറൻറ്റൈൻ നിർബന്ധമാണ്. പിന്നെ സിംപ്റ്റംസ് ഉണ്ടെങ്കിൽ മാത്രം ടെസ്റ്റ് ചെയ്യും. പിന്നെ ഇവർ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈൻ കൊടുക്കുന്നത് ഇപ്പോൾ വലിയൊരു ഫാമിലിയാണ്, സെപ്പറേറ്റായിട്ട് താമസിക്കാൻ മുറിയൊന്നുമില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈൻ കൊടുക്കും. പിന്നെ സ്ലംസ് എന്നും ഭയങ്കര ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ എന്നൊക്കെ വന്നവർക്ക് ഹോം ക്വാറൻറ്റൈൻ പറ്റാത്ത ആൾക്കാർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈനും കർണാടക ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ബിസിനസ് ട്രാവലർ അല്ലെങ്കിൽ ഷോർട്ട് ടൈം വിസിറ്റർ ഫ്രം അതർ സ്റ്റേറ്റ്സ് ആണെങ്കിൽ, അതായത് ബിസിനസ്സിന് വേണ്ടി 1, 2, 3 days അല്ലെങ്കിൽ 2 days അല്ലെങ്കിൽ 7 days അങ്ങനെ വരുന്നവർക്ക് വേറെ ടൈപ്പ് ആണ് ഇവിടെ ക്വാറൻറ്റൈൻ നോംസ്. അതെന്തൊക്കെയാണ് നോക്കാം. ഇങ്ങനെ ബിസിനസ്സിനായി വരുന്ന ആൾക്കാർക്കാണെങ്കിൽ 7 days ഉള്ളിൽ നമ്മൾ തിരിച്ചു പോകാനുള്ള റിട്ടേൺ ടിക്കറ്റ് എടുത്ത് ആ ടിക്കറ്റ് നമുക്ക് കൈവശം വയ്ക്കണം. ഇനിയിപ്പോൾ അതല്ല റോഡ് വഴിയാണ് വരുന്നതെങ്കിൽ നമ്മൾ ആരെയാണോ മീറ്റ് ചെയ്യാൻ പോകുന്നത് അവരുടെ അഡ്രസ്സ് ആണ് നമുക്ക് പ്രൂഫാക്കിയിട്ട് വെക്കേണ്ടത്. ഇനിയിപ്പോൾ 48 hours കുറവാണ് അവർ കർണാടകയിലേക്ക് നിൽക്കുന്നത്, അത് വന്നിട്ട് 48 hours തിരിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഈ COVID-19 ടെസ്റ്റിങ്ങിനും ക്വാറൻറ്റൈനിനും ഒഴിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ആവശ്യമില്ല. ഇനിയിപ്പോൾ 48 hours 7 days ഉള്ളിലാണ് പോകുന്നത്, അതായത് 2 days കഴിഞ്ഞ് പക്ഷേ 7 days പോകുന്നവരാണെങ്കിൽ ഇവർക്ക് COVID-19 ടെസ്റ്റ് എന്തായാലും നടത്തും. ഇനി അത് നടത്തിയതിന് ശേഷം ഇവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറ്റൈനിൽ ഇരിക്കണം. ഇതിന് COVID-19 ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിൽ ഇവർക്ക് പോയി അവരെന്താ ചെയ്യാനുള്ള വെച്ച് ചെയ്ത് തിരിച്ചു പോകാം. ഇങ്ങനെയാണ് 48 hours 7 days ഉള്ളിൽ കർണാടകയിലേക്ക് വന്ന് തിരിച്ചു പോകുന്ന ആൾക്കാർക്കുള്ള റൂൾസ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഹാൻഡ് സ്റ്റാമ്പിംഗ് ഇല്ല, അതായത് നമ്മളെ ഹാൻഡിൽ ഇങ്ങനെ ക്വാറൻറ്റൈനിൽ ഉള്ള ആ സ്റ്റാമ്പിങ് ഒഴിവാക്കും.
ഇനിയിപ്പോൾ കർണാടകയിൽ നിന്ന് വേറെ സ്റ്റേറ്റുകൾക്ക് ബിസിനസ് ആവശ്യത്തിനായി പോകുന്നവരാണെങ്കിൽ അവർക്ക് വേറെ റൂൾസ് ആണ്. അതായത് 4 ഡേയ്സിന് ഉള്ളിൽ തിരിച്ചു വരുന്ന ആൾക്കാരാണെങ്കിൽ ക്വാറന്റൈനും ഇല്ല, COVID-19 ടെസ്റ്റിങ്ങും ചെയ്യില്ല. ഇനിയിപ്പോൾ 4 ദിവസത്തിനും കൂടുതലാണ് അവർ പോയി വരാൻ എടുത്തതെങ്കിൽ അവർക്ക് ക്വാറന്റൈൻ ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 14 ദിവസത്തെ ക്വാറന്റൈനും. പിന്നെ ഏത് സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്, ഇപ്പോൾ മഹാരാഷ്ട്ര, തമിഴ്നാട്, മഹാരാഷ്ട്ര, തമിഴ്നാട് ആൻഡ് ഡൽഹിയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ വേറെ ടൈപ്പ്, അതല്ലാതെ വരുന്നവർക്കാണെങ്കിൽ 14 ഡേയ്സ് ഹോം ക്വാറന്റൈൻ, അങ്ങനെയാണ് റൂൾസ്. ഇനി ഹാൻഡ് സ്റ്റാമ്പിങ്ങും അവർക്കില്ല. ഇനിയിപ്പോൾ ട്രാൻസിറ്റ് ട്രാവലേഴ്സ് ഫ്രം അതർ സ്റ്റേറ്റ്സ് ആണെങ്കിൽ, അതായത് ഒരു സ്റ്റേറ്റിൽ നിന്ന് വന്ന് വേറൊരു സ്ഥലത്ത് നിന്ന് വന്ന് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം എന്നുള്ള ഇതിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ വന്ന് തിരിച്ചു പോകാണ്. അതായത് വേറെ വേറെ സ്റ്റേറ്റിൽ നിന്ന് വന്നു ഇനി വേറെ സ്ഥലത്തേക്ക് പോകാണ്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഫ്ലൈറ്റ് ഓർ ട്രെയിൻ ടിക്കറ്റ് ഒരു ദിവസത്തിനുള്ളിൽ ഉള്ളത് ആവശ്യമാണ്, നമ്മുടെ കയ്യിലുള്ളത് കാണിക്കാം. ഇനി അതല്ല, റോഡ് വഴിയാണ് പോകുന്നതെങ്കിൽ നമ്മൾ എവിടേക്കാണോ പോകുന്നത് ഡെസ്റ്റിനേഷൻ സ്റ്റേറ്റിൻ്റെ ID പ്രൂഫും, അങ്ങനെ ഉള്ള ID പ്രൂഫും അഡ്രസ് പ്രൂഫും ആവശ്യമാണ്. ഇങ്ങനെ റോഡ് വഴി വരുന്ന ട്രാൻസിറ്റ് ട്രാവലേഴ്സ് ആണെങ്കിൽ അവർക്ക് ഹാൻഡ് സ്റ്റാമ്പിംഗ് ഉണ്ട്, ട്രാൻസിറ്റ് ട്രാവലർ എന്നുള്ള ഹാൻഡ് സ്റ്റാമ്പിംഗ് അവർക്ക് കൊടുക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് കർണാടകയിലെ ഇൻറ്റർ സ്റ്റേറ്റ് ട്രാവലേഴ്സിൻ്റെ ഗൈഡ് ലൈൻസ്. അപ്പോൾ എന്തായാലും കർണാടകയിൽ നിന്ന് വരുന്നവരാണെങ്കിലും പോകുന്നവരാണെങ്കിലും സേവാ സിന്ധുവിൽ രജിസ്ട്രേഷൻ എന്തായാലും നിർബന്ധമായും ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ബൈ ബൈ, താങ്ക് യു.